നോക്കിയപ്പോഴാണ് ആ പുസ്തകത്തിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം കാണുന്നത്. ആത്മസഖി എന്നുള്ളത് രോദനമാണ് എന്നിവിടെ പറഞ്ഞു. സത്യമായിട്ടുള്ളത് നേരായിട്ടുള്ളത് ഒക്കെ നോവുള്ളതാണ്. ഞാനിപ്പം കഴിഞ്ഞ ദിവസം ഒരു പുസ്തകം ഇറക്കി, നേരും നോവും. നോവാണ് നേരായിട്ടുള്ളത്. നമ്മളൊക്കെ അഭിമുഖിക്കുന്നതും നമ്മളൊക്കെ മനസ്സിൽ സൂക്ഷിക്കാൻ താല്പര്യപ്പെടുന്നതും ഒക്കെ നോവുള്ള ഓർമ്മകൾ. ആ നോവിന്റെ നൊമ്പരം മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകാനുള്ള ചില ചാലകശക്തികൾ. സന്തോഷം ഒരു പ്രവാസിയുടെ നോവും നേരും നോവും എന്നുള്ള ഈ പുസ്തകമാണ് ഈയിടെ പ്രസിദ്ധീകരിച്ചത്. പന്തളത്ത് വെച്ച് എന്റെ സ്വന്തം നാട്ടിൽ വെച്ച് പ്രസിദ്ധീകരിച്ച ബുക്ക്. നോവിനെ പറ്റി പറയുമ്പോൾ നമ്മുടെയൊക്കെ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ഈ ആത്മസഖി എന്ന അദ്ദേഹത്തിന്റെ രോദനങ്ങൾ, കവിതകളിൽ കൂടി, അക്ഷരങ്ങളിൽ കൂടി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രോദനങ്ങളുടെ അവസ്ഥകളുണ്ട്. ഇതിന്റെ ഒന്ന് രണ്ട് കവിതകൾ ഞാൻ ഇവിടെ നിന്ന് വായിച്ചപ്പോൾ ഈ വാക്കുകളുടെ ചാരുത കൊണ്ട് തന്നെ അർത്ഥം ഒക്കെ യോജിപ്പിച്ച് നെയ്തെടുക്കുന്ന ഒരു അസുലഭമായ സന്ദർഭം ശ്രീ ജെയിംസ് ചെട്ടിയാർ അറിയാതെ തന്നെ ഇതിനകത്ത് ഭാഷയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ആ രോദനം ആ ഒരു നേരായിട്ട് മാറുന്ന ഒരു അനുഭവമാണ് ഈ പുസ്തകത്തിന്റെ ഉടനീളം കാണുന്ന കവിത. ഈ കവിതകൾ നമ്മൾ വായിക്കണം, വായിച്ച് ആസ്വദിക്കണം. അദ്ദേഹത്തെ വീണ്ടും കവിതകൾ എഴുതാൻ പ്രോത്സാഹിപ്പിക്കും. നന്മയുള്ളൊരു മനുഷ്യൻ മാത്രമേ നോവിന്റെ അനുഭവം. അല്ലാത്തതൊക്കെ ഇന്ന് ട്രംപിന്റെ നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഒരു വേദനയും തോന്നാത്ത വാക്കുകളാണ് അദ്ദേഹത്തിൽ നിന്ന് ദിവസവും ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തോട് പോലും സ്വന്തം നാടിനോട് പോലും അഭിമാനകരമായിട്ടൊക്കെ അദ്ദേഹം പറയുമെങ്കിലും എപ്പോഴും നമ്മളെ നോവിക്കുന്ന വാക്കുകളാണ് പറയുന്നത്, വേദനിപ്പിക്കുന്ന വാക്കുകളാണ്. ആ നോവും നേരും ഉള്ളപ്പോൾ ജീവിതത്തിൽ വീണ്ടും ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോവുള്ളപ്പോഴൊക്കെ ഒരു പ്രത്യാശ അതിനപ്പുറമുണ്ട്. ക്രൂശിൽ മരിച്ച ക്രിസ്തു അവിടെ ഒരു വലിയ നൊമ്പരത്തിന്റെ അവസാനമായിരുന്നില്ല, ഒരു വലിയ ആഹ്ലാദത്തിന്റെ തുടക്കമായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എവിടെയൊക്കെയെങ്കിലും നൊമ്പരങ്ങളും വേദനകളും ആകുലതകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുതിയ തുടക്കമാകും. ആ ഒരു തുടക്കത്തിന്റെ വാക്കുകളാണ് ആത്മസഖി. എല്ലാ ആശംസകളും ജെയിംസ് ചെട്ടിയാറിന്.